അമ്മുമ്മ തരുന്ന തുളസിയില കഷായമാണ് നല്ലത്. ഒരു സൈഡ് ഇഫക്റ്റും ഇല്ലല്ലോ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ തമാശ പറഞ്ഞ് കളയാനുള്ളതല്ല. കഫ് സിറപ്പിൻ്റെ കാര്യത്തിൽ പൾമണറി വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്ന ഒരു കാര്യമുണ്ട്, വിദഗ്ധർ പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ഒന്നിൽ കൂടുതൽ സംയുക്തങ്ങളുള്ള കഫ് സിറപ്പുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കാൻ നിൽക്കരുത്. മാത്രമല്ല, പെട്ടെന്നൊന്ന് ചുമച്ചു കഴിഞ്ഞാൽ പോയി കഫ് സിറപ്പ് എടുത്ത് കുടിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. കുട്ടികളുടെ കാര്യം മാത്രമല്ല, മുതിർന്നവരുടെ കാര്യവും. തുടർച്ചയായിട്ട് കഫ് സിറപ്പ് കുടിച്ചു കഴിഞ്ഞാൽ ഒന്ന്, ശരീരത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കും, ആവശ്യമില്ലാതെ ഈ സാധനം കുടിക്കണം. രണ്ട്, ആസക്തി വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്ന്, വൃക്ക പോലെയുള്ള സംഭവങ്ങളെ അത് ഗുരുതരമായിട്ട് കുഴപ്പത്തിലാക്കാനുള്ള സാധ്യതയുണ്ട് തുടർച്ചയായിട്ട് കുടിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് ഈ കഫ് സിറപ്പ് എന്തിനും ഏതിനും എടുത്ത് കുടിക്കുന്ന പരിപാടി അവസാനിപ്പിച്ചോളൂ. അത് നിർമ്മിക്കുന്ന സ്ഥലങ്ങളാണ് ഞങ്ങൾ നേരത്തെ കാണിച്ചത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അമ്മൂമ്മയുടെ തുളസിയില കഷായവും സ്നേഹത്തോടെ അമ്മ കൊണ്ടുവരുന്ന ആവിയൊക്കെ പിടിച്ചാൽ മാറാവുന്ന ചുമയൊക്കെ ഇപ്പോൾ നമുക്കുള്ളൂ. അതല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് എടുക്കുക ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം.